കർമ്മയോഗത്തിന്റെ ഇടയില്. അപ്പൊ അതില് ABC എന്നുള്ള അതില് കൊടുത്തിട്ടുണ്ടായിരുന്നതാണ്. അതില് രാജാവ് രണ്ടു ഭാഗത്തെ സൈന്യങ്ങൾക്ക് നടുവില് സുരക്ഷിതനായി നിൽക്കുന്ന പോലെ ഭക്തിയോഗം കൊണ്ട് നമ്മളും സുരക്ഷിതരാകും എന്നുള്ള ആ ഒരു പോയിന്റാണ്. എത്രാമത്തെ ചോദ്യം മാതാജി? എത്രാമത്തെയാന്ന് എനിക്ക് അഞ്ചാമത്തെ. അത് കറക്റ്റ് ആയിരുന്നു. അത് അങ്ങനെയാണല്ലോ ഇത് നമ്മള് മാതാജി പറഞ്ഞ കൺസെപ്റ്റ് തെറ്റുന്നത്. അതായത് ഇവിടെ എന്താണ് ഉത്തരം കറക്റ്റ് ആയിരിക്കും. മധ്യത്തില് ഭക്തിയോഗം ആചാര്യന്മാർ എന്തുകൊണ്ടാണ് ഭക്തിയോഗത്തെ സെന്ററിൽ മധ്യത്തിൽ വെക്കാൻ കാരണം എന്നാ ചോദിച്ചത് അല്ലെ. അതില് അർജുനൻ ആവശ്യപ്പെട്ടതനുസരിച്ച് വ്യാസദേവൻ മറന്നുപോയി അവസാനം എഴുതിയതിനാൽ സൈന്യത്തിന്റെ നടുവിൽ രാജാവ് സുരക്ഷിതനായിരിക്കുന്ന പോലെ കർമ്മയോഗത്തേക്ക് ഇവിടെ പറഞ്ഞിരിക്കുന്ന ആചാര്യന്മാര് പറഞ്ഞിരിക്കുന്ന കാരണങ്ങളില് മാതാജി സോറി എനിക്ക് കാര്യം മനസ്സിലാവേണ്ടത്. എനിക്ക് ഇപ്പഴാണ് മനസ്സിലായത് എന്താന്നുള്ളത്. അതിൽ ഉത്തരം വേണ്ടത് സൈന്യത്തിന് നടുവിൽ രാജാവ് സുരക്ഷിതനായിട്ടിരിക്കുന്നത് പോലെ. നമ്മൾ അതില് 4 കാരണങ്ങൾ പറഞ്ഞിരുന്നു. ആ ഭക്തിയോഗം എന്തുകൊണ്ടാണ് നടുക്ക് വരുന്നെന്നുള്ളതിന് ആചാര്യന്മാര് പറഞ്ഞിരിക്കുന്ന കാരണങ്ങൾ ഒരെണ്ണം പറഞ്ഞത്, ഒന്ന് ഭക്തിയോഗം ഇല്ലെങ്കിൽ മറ്റും രണ്ടിനും എന്തുണ്ടാവില്ല, ജീവൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞത് രാജാവ് സഞ്ചരിക്കുമ്പോ എപ്പോഴും എങ്ങനെയായിരിക്കും പോകാം, നടുവിലായിരിക്കും പോകാം, സുരക്ഷിതരായിട്ട് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ വേറൊരു കാരണം പറഞ്ഞത് എന്തൊക്കെയായിരുന്നു, 2 കൂടി പറഞ്ഞല്ലോ. ഭക്തിയോഗം മനുഷ്യര് കൂടുതൽ അടുപ്പം വരുമ്പോഴാണ് രഹസ്യമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞത്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങള് ഇതില് വന്നിരിക്കുന്ന സി ആണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണത്. അല്ലാണ്ട് അർജുനൻ ആവശ്യപ്പെട്ടതനുസരിച്ചല്ല കേട്ടോ. ഇപ്പോഴാ കാര്യം മനസ്സിലായത്. ഞാൻ ഓർത്ത് രഥനിർത്തനെ കുറിച്ചാണ് മാതാജി പറഞ്ഞത്. ഇപ്പൊ മനസ്സിലായോ മാതാജി? ഹരേ കൃഷ്ണ പോയോ? മനസ്സിലായി മാതാജി. മനസ്സിലായല്ലോ അല്ലെ? ആ ക്ലാസ് ജസ്റ്റ് ഒന്ന് കേട്ടാൽ അതിൽ മനസ്സിലാക്കാൻ പറ്റും. അതിൽ കറക്റ്റ് ആയിട്ട് പറയേണ്ടത് അതാണ്. എനിക്ക് കാര്യം മനസ്സിലാവാത്തോണ്ടാണ് ഞാൻ അർജുന ആവശ്യപ്പെട്ടതനുസരിച്ച് പറഞ്ഞു. ഞാൻ ഓർത്തു അർജുനൻ പറഞ്ഞതനുസരിച്ചാണല്ലോ രഥം കൊണ്ട് നിർത്തിയത്. അതാണെന്ന് ഞാൻ വിചാരിച്ചു. അതെ, എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അത് ഞാൻ തിരുത്തിയതാ. ഇപ്പൊ ക്ലിയർ ആയല്ലോ മാതാജി? ക്ലിയർ ആയി. ശരി. ഹരേ കൃഷ്ണ. മാതാജി ലിങ്ക് വന്നിട്ടില്ലല്ലോ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള. ഉണ്ട് മാതാജി, ലിങ്ക് ചാറ്റ് ബോക്സിൽ ഉണ്ടല്ലോ. ഉണ്ടോ? ഞാൻ നോക്കിട്ട് കണ്ടില്ല മാതാജി. വന്നിട്ടുണ്ടോ മാതാജി? ഒന്ന് കോപ്പി പേസ്റ്റ് ചെയ്യാവോ മാതാജി ആരെങ്കിലും? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ഒരു വലുത് നിൽക്കണോ? ആരും കാണാതെ നിന്നിരിക്കണ ഇടയിൽ. ഗദാധരാ ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ബാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് ഈശോപനിഷത്ത് ക്ലാസ് ഇന്നത്തെ 13ാമത്തെ മന്ത്രമാണ് നമ്മൾ എടുക്കാനുള്ളത് അല്ലെ? ഈശോപനിഷത്ത്. ഹരേ കൃഷ്ണ. 13ാമത്തെ മന്ത്രം നമ്മള് 9, 10, 11 നമ്മൾ പഠിച്ചു. വിദ്യയുടെ അടിസ്ഥാനത്തിൽ ഗ്രൂപ്പ് ആക്കിയതായിട്ട് കണ്ടു. എന്തൊക്കെയാണ്? ഹരേ കൃഷ്ണ മാതാജി, പ്രഭുനൊക്കെ ആയോ? കുഴപ്പമില്ല, കുറച്ചൊക്കെ ശരിയായി. കുറച്ച് ക്ഷീണമുണ്ട്. വീട്ടിൽ വന്നു. ഹോസ്പിറ്റലല്ലായിരുന്നു ഇത്ര ദിവസം? മാതാജി ഞാൻ ലീവ് ചെയ്തേ 6:15 കയറിയതാണ്. ചെയ്തോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 9, 10, 11 എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഗ്രൂപ്പ് ആക്കുന്നത്? വിദ്യയുടെയും അവിദ്യയുടെയും അടിസ്ഥാനത്തിലാണ് 9, 10, 11 ഗ്രൂപ്പ് ആക്കുന്നത്. അപ്പൊ അവിടെ പറയുന്നത് വിദ്യ എന്ന് പറയുന്നത് 9ാമത്തിൽ നമ്മൾ വിദ്യ എന്ന് പറഞ്ഞത് തെറ്റായ ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ എന്ന് പറയുന്നത് ശരിയായ ഭൗതികമായ ജ്ഞാനം. ഇത് രണ്ടും നമ്മള്
അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് നമ്മൾ 9ാമത്തെ മന്ത്രത്തിൽ പഠിക്കുന്നത്. 10ാമത്തെ മന്ത്രത്തിൽ നമ്മൾ പറഞ്ഞത് വിദ്യ എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ചുള്ള അറിവും ശരിയായ ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ എന്ന് പറയുന്നത് ഭൗതിക ജ്ഞാനം. ഇത് രണ്ടും നമ്മള് രണ്ടിന് രണ്ട് ഫലമാണ് നമ്മൾ 10ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു. 11ാമത്തെ മന്ത്രത്തിൽ നമ്മൾ പറഞ്ഞു വിദ്യയും അറിയണം അവിദ്യയും അറിയണം, എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ, ഈ ജനന ചക്രത്തെ മറികടക്കാനായിട്ട് സാധിക്കുള്ളൂ. അതാണ് വിദ്യയുടെ അടിസ്ഥാനത്തിൽ ഗ്രൂപ്പ് ആക്കിയിട്ടുള്ള 3 മന്ത്രം, 9, 10, 11. ഇനി ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് അടുത്തത് ഗ്രൂപ്പ് ആക്കുന്നത്. 12, 13, 14 സെയിം വിദ്യയുടെ പോലെ തന്നെ ആരാധനയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ പറഞ്ഞു. ആദ്യത്തിൽ പറഞ്ഞു ഭഗവാന്റെ പരമസത്യത്തിന്റെ ബ്രഹ്മഭാവത്തിൽ ആരാധിക്കുന്നവരും ദേവന്മാരെ ആരാധിക്കുന്നവരും എവിടേക്ക് പോകും, അന്ധകാരത്തിലേക്ക് പോകും എന്നാണ് നമ്മള് 12ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞത് അല്ലെ. രണ്ടും അന്ധകാരത്തിലേക്ക് പോകുന്നു കണ്ടു. 13ാമത്തെ മന്ത്രം എടുക്കണല്ലോ നമ്മള്. 13ാമത്തിൽ പറയുന്നത് ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലവും ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് വേറൊരു ഫലവും കിട്ടുന്നതാണ് നമ്മൾ ഏതിൽ പറയുന്നത്, 13ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ വിദ്യയും അവിദ്യയിലും നമ്മൾ കണ്ടല്ലോ. വിദ്യ എന്ന് വെച്ചാല് ഭഗവാനെ കുറിച്ചുള്ള ശരിയായ ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ എന്ന് വെച്ചാൽ ഭൗതിക ജ്ഞാനം. അപ്പൊ രണ്ടിനും രണ്ട് ഫലമാണെന്ന് കണ്ടു. ഇവിടെ പറയുന്നത് ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ ഒരു ഫലവും ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാൽ വേറൊരു ഫലവും, രണ്ടിനും രണ്ട് ഫലമാണ് എന്നാണ് എന്തിൽ പറയുന്നത്, ഈ 13ാമത്തെ മന്ത്രത്തില് പറയുന്നത്. അപ്പൊ ഇവിടെ ഫസ്റ്റത്തില് നമ്മള് സംഭൂതി എന്ന് പറഞ്ഞാൽ എന്താണ്, ഭഗവാനല്ല ഭഗവാന്റെ പരമസത്യത്തിന്റെ ബ്രഹ്മഭാവമാണെന്ന് പറഞ്ഞു. ഇവിടെ സംഭൂതി എന്ന് വെച്ചാൽ ആരാണ്, പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനെയാണ് ഉദ്ദേശിക്കുന്നത്. സംഭവാദ് അസംഭവാദാണ് ഇവിടെ പറയുന്നത് അല്ലെ. അപ്പൊ അതെന്ന് പറയുന്നത് ഇവിടെ ദേവി ദേവന്മാരെയാണ് പറയുന്നത്, അതായത് ദേവന്മാരെയാണ് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായോ? എടുക്കാം, പറയാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്യത് ഏവാഹു സംഭവാത് അന്യത് ആഹൂര സംഭവാത് ഇതി ശുശ്രുമധീരാണാം യേനസ്തദ് വിജചക്ഷിരേ. അന്യത് ഏവാഹു സംഭവാത് അന്യത് ആഹൂര സംഭവാത് ഇതി ശുശ്രുമധീരാണാം യേനസ്തദ് വിജചക്ഷിരേ. സെയിം മറ്റേ മന്ത്രം നോക്കിയേ. എത്രാമത്തെ? 10ാമത്തെ. 8ാമത്തെ മന്ത്രം വായിക്കാവോ ഒരാള്? അതായത് ഇവിടെ വിദ്യ അവിദ്യക്ക് പകരം ഇവിടെ എന്ത് വന്നു, സംഭവാദ് അസംഭവാദ്. ബാക്കിയൊക്കെ ഒരേപോലെ തന്നെയാണ്. സംഭവാദ് അസംഭവാദ് വന്നു. വിദ്യക്കും അവിദ്യക്കും പകരം സംഭവാദ് അസംഭവാദ് എന്ന് പറഞ്ഞിട്ട് വന്നു. അത്രേ ഉള്ളൂ ഇതിന്റെ വ്യത്യാസം. ചൊല്ലിക്കോളില്ല അവര്. അന്യത് ഏവാഹു സംഭവാത് അന്യത് ആഹുർ അസംഭവാത് ഇതി ശുശ്രൂമധീരാണാം യേനസ്തദ് വിജചക്ഷിരേ. അന്യത് ഏവാഹു സംഭവാത് അന്യത് ആഹുർ അസംഭവാത് ഇതി ശുശ്രൂമധീരാണാം യേനസ്തദ് വിജചക്ഷിരേ. ഹരേ കൃഷ്ണ. എന്താ പറഞ്ഞ, സർവകാരണങ്ങൾക്കും ആദി കാരണമായതിനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു തരത്തിലുള്ള ഫലവും പരമോന്നതമല്ലാത്തതിനെ ആരാധിക്കുന്നത് കൊണ്ട് വേറൊരു തരത്തിലുള്ള ഫലവും ലഭിക്കുമെന്ന് ഉന്നതാധികാരികളുടെ വ്യക്തമായ വിവരണങ്ങളിൽ നിന്നും കേട്ടിട്ട്. അപ്പൊ ധീരന്മാരിൽ നിന്ന് കേട്ടിട്ടുണ്ട്. ഇത് ശുശ്രുമ ധീരാണ്, ധീരന്മാരിൽ നിന്ന് കേട്ടിട്ടുണ്ടെന്നാ പറയണത്. എന്താണ് കേട്ടിട്ടുള്ളത്? സർവകാരണങ്ങൾക്കും കാരണമായതിന്, ആദി കാരണമായതിനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലം ലഭിക്കുമെന്നും പരമോന്നതമല്ലാത്തതിന്, അതായത് ഈ മറ്റുള്ള ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് വേറൊരു ഫലം ലഭിക്കുമെന്നുള്ളത് ധീരന്മാരിൽ നിന്നും കേട്ടിട്ടുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. യഥാർത്ഥ ആചാര്യന്മാരിൽ നിന്നും ശ്രവിക്കാത്ത പക്ഷം ആത്മീയ ജ്ഞാനത്തിന്റെ ശരിയായ സൂത്രവിദ്യ അറിയില്ല. അപ്പൊ നമ്മൾ എപ്പോഴും എന്ത് വേണം? ആചാര്യന്മാരിൽ നിന്നായിരിക്കണം നമ്മളെല്ലാം മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് ആ ജ്ഞാനത്തിന്റെ സൂത്രവിദ്യ അറിയാനായിട്ട് സാധിക്കില്ല.
ഭഗവത്ഗീത 9:25 പിതൃക്കളെ ആരാധിക്കുന്നവർ പിതൃക്കളുടെ ലോകത്തിൽ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇവിടെ തന്നെ കഴിയാൻ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്ന ഭൗതികവാദികൾ ഈ ലോകത്ത് തന്നെ ശേഷിക്കുന്നു. അപ്പൊ നമ്മള് ദേവന്മാരെ ആരാധിച്ചാൽ അല്ലെങ്കിൽ പിതൃക്കളെ ആരാധിച്ചാൽ അവരുടെ ലോകത്ത് പോകും. ഭൗതിക ലോകത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ എവിടെ തന്നെ ജീവിക്കും? ഇവിടെ തന്നെ ജീവിക്കും. മറ്റാരെയും ആരാധിക്കാതെ സർവകാരണനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാനെ മാത്രം ആരാധിക്കുന്ന ഭക്തന്മാർ ആധ്യാത്മിക നഭോമണ്ഡലത്തിൽ അദ്ദേഹത്തെ പ്രാപിക്കുന്നു. അപ്പോ ഭഗവാനെ ആരാധിക്കുന്നവരോ ഭഗവാന്റെ ലോകത്തിലേക്ക് എത്തും. അംഗീകൃത ശിഷ്യ പരമ്പരയിൽപ്പെട്ട വിശ്വാസിനായ ആത്മീയ ഗുരുവിൽ നിന്ന് ജ്ഞാനം ലഭിക്കാത്ത പക്ഷം ഒരാൾക്ക് ജ്ഞാനം യഥാരൂപം ലഭിക്കില്ല. അപ്പൊ എപ്പോഴും ആ ഗുരുശിഷ്യ പരമ്പരയിൽ നിന്ന് യഥാർത്ഥം ലഭിക്കാത്ത പക്ഷം, ആ ജ്ഞാനം നേടാത്ത പക്ഷം നമുക്ക് എന്ത് സാധിക്കില്ല? ജ്ഞാനത്തിന്റെ യഥാരൂപം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഭഗവത്ഗീത 4:2 കൃഷ്ണൻ അർജുനനോട് പറയുന്നുണ്ട്. എന്താണ്? ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദുഹു സകാലേ നേഹ മഹത യോഗോ നഷ്ട പരം തപ. ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷിമാർ ശരിയായി മനസ്സിലാക്കിയിരിക്കുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും നഷ്ടപ്രായമാവുകയും ചെയ്തു. അപ്പൊ ആ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഉത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ മനസ്സിലാക്കി. പക്ഷെ അതിനുശേഷം പിന്നെ അതെന്ത് സംഭവിച്ചു? അത് നഷ്ടപ്പെട്ടു പോയി. പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോയി. ശ്രീകൃഷ്ണ ഭഗവാൻ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലത്ത് ഭഗവത്ഗീതയിൽ വർണ്ണിച്ച തരത്തിലുള്ള ഭക്തിയോഗം വികലമാക്കപ്പെട്ടിരുന്നു. അതുകൊണ്ട് ഭഗവാൻ തന്റെ ഏറ്റവും വിശ്വസ്ത സുഹൃത്തും ഭക്തനുമായ അർജുനനെ കൊണ്ട് ശിഷ്യ പരമ്പര പുനഃസ്ഥാപിക്കേണ്ടി വന്നു. അപ്പൊ അർജുനന് ഭഗവാൻ ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കാണ്ടായ കാരണമാണ് നമുക്ക് മനസ്സിലായത്. കാരണം അവിടെ ഭക്തിയോഗത്തിന് വികലമാക്കപ്പെട്ടു. അപ്പൊ അത് മുറിഞ്ഞു പോയപ്പോഴാണ് വീണ്ടും അത് പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ അർജുനനെ തെരഞ്ഞെടുക്കുന്നത്. തന്റെ ഭക്തരും സ്നേഹിതരും ആയതുകൊണ്ട് മാത്രമാണ് ഭഗവത്ഗീത തത്വങ്ങൾ അർജുനന് ഗ്രഹിക്കാൻ കഴിഞ്ഞതെന്ന് ഭഗവാൻ അർജുനനോട് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഭഗവാന്റെ ഭക്തരും സ്നേഹിതനും വ്യക്തമായി പറയുന്നുണ്ട്. 4:3 പറയുന്നതാണത്. ഇന്നത്തെ കാലത്ത് ഭഗവത്ഗീതയ്ക്ക് നിരവധി വിവർത്തകരും വ്യാഖ്യാതാക്കളും ഉണ്ട്. അവർ ഗീതയുടെ പേരിൽ സകലവിധ അസംബന്ധങ്ങൾ ഉന്നയിക്കുന്നു. അത്തരം വ്യാഖ്യാതാക്കൾ ശ്രീകൃഷ്ണനിലോ അവിടുത്തെ അനശ്വരധാമത്തിലോ വിശ്വസിക്കുന്നില്ല. അപ്പൊ ഇന്ന് നമുക്കറിയാം കുറേ വ്യാഖ്യാനങ്ങൾ വന്നിട്ടുള്ള ഏറ്റവും കൂടുതൽ ഭഗവത്ഗീതയ്ക്കാണ് എന്ത് വന്നിരിക്കുന്നത്? വിവർത്തനങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പോ അങ്ങനെ കുറെ ഉണ്ട്. പക്ഷെ എന്തുണ്ടാവില്ല അതിലൊന്നും? ഭഗവാനിലോ ഭഗവാന്റെ അനശ്വര ധാമത്തിലോ വിശ്വസിക്കില്ല. അപ്പോൾ ഭക്തി ഉണ്ടായിരിക്കണമെന്നില്ല. നമ്മുടെ ഒരു അവബോധം അതിനൊക്കെ ബാധിക്കുന്നതാണ്. ഒരു ഭക്തന്റെ കയ്യിലൂടെ ഒരു കാര്യം കിട്ടും. ഭക്തൻ പറയുന്നതും മറ്റുള്ളവർ പറയണതും തമ്മിൽ ശരിക്കും വ്യത്യാസം ഉണ്ടാവുന്നത്. മറ്റെല്ലാ ആരാധന രീതികളും ഉപേക്ഷിച്ച് ഭഗവാനെ മാത്രം ശരണം പ്രാപിക്കാൻ ഭഗവാൻ ഉപദേശിക്കുന്നു. ഭഗവത്ഗീതയില് 66ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ഭഗവാനെ ആരാധിക്കാത്തവർ എല്ലാ പാതകളും ഒരേ ലക്ഷ്യത്തിലെത്തിക്കുമെന്ന തെറ്റായ ധാരണയിൽ യഥാർത്ഥ പാതയിൽ നിന്നും വഴിതെറ്റിക്കപ്പെടുന്നു. ഭഗവാൻ ആരാധിക്കാത്തവർ എന്താ വിചാരിക്കുന്നത്? എല്ലാതും ഒരേ ലക്ഷ്യത്തിലേക്കാണ് എത്തിക്കുന്നത് എന്നുള്ള തെറ്റായ ധാരണയില് യഥാർത്ഥത്തിലുള്ള പാതയിൽ നിന്നും വഴിതെറ്റിക്കപ്പെടും. ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറയുന്നു, അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാ ഭാവാ സമന്വിതഃ. ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്, എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായിട്ട് അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു. അപ്പൊ എല്ലാത്തിന്റെ ഉറവിടം ഭഗവാനാണ്, എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. ഇത് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാര് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയും ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. ബ്രഹ്മ, വിഷ്ണു, ശിവൻ എന്നിവരുടെയും സർവ്വതിന്റെയും സ്രഷ്ടാവ് താനാണെന്ന് അഹം സർവസ്യ പ്രഭവ എന്ന പദം സൂചിപ്പിക്കുന്നു. അപ്പൊ അഹം സർവസ്യ പ്രഭവ എന്ന് വെച്ചാൽ എന്താണ്? എല്ലാത്തിന്റെ ഉറവിടം ഭഗവാനാണ്. ബ്രഹ്മ, വിഷ്ണു, മഹാദേവൻ എല്ലാവരുടെയും ഉറവിടം ആരാണ്? താനാണെന്നാണ് ആ അഹം സർവസ്യ പ്രഭവ എന്ന പദം സൂചിപ്പിക്കുന്നത്. ബ്രഹ്മാവിന് വൈദിക ജ്ഞാനം ഉപദേശിച്ചതും ഭഗവാൻ കൃഷ്ണനാണെന്ന് ഗോപാലതോപനിഷത്തിൽ പറയുന്നു. അപ്പൊ ഗോപാലതോപനിഷത്തിൽ പറയുന്നുണ്ട്, ഈ ബ്രഹ്മാവിന് ഈ ജ്ഞാനം ഉപദേശിച്ചു കൊടുത്തത് ആരാണ്? ഭഗവാനാണെന്ന് ഗോപാലതോപനിഷത്തിൽ പറയുന്നു. നാരായണന്റെ ഉപനിഷത്തിൽ പറയുന്നു, പരമപുരുഷൻ ജീവജാലങ്ങളെ സൃഷ്ടിക്കാൻ ഇച്ഛിച്ചു. അങ്ങനെ നാരായണനിൽ നിന്നും ബ്രഹ്മാവും നാരായണനിൽ നിന്ന് പ്രജാപതികളും സൃഷ്ടിച്ചു. അവിടെ നിന്ന് തന്നെ ഇന്ദ്രനെയും അഷ്ടവസുക്കളെയും സൃഷ്ടിച്ചു. അപ്പൊ ഈ എല്ലാവരെയും സൃഷ്ടിച്ചത് ആരാണ്? നാരായണ പുരുഷത്തിൽ പറയുന്നുണ്ട്, പരമപുരുഷൻ ഭഗവാൻ ശ്രീകൃഷ്ണനാണ് എല്ലാവരെയും സൃഷ്ടിച്ചത്. കാരണം ശ്രീകൃഷ്ണനിൽ നിന്ന് നാരായണനിൽ നിന്നാണ് പിന്നെ എല്ലാവരും വന്നിരിക്കുന്നത്. അപ്പൊ ആരാണ് ഇതിന്റെ മെയിൻ ആയിട്ട് സൃഷ്ടി വരുന്നത്? ശ്രീകൃഷ്ണനാണ്.
11 രുദ്രന്മാരെയും 12 ആദിത്യന്മാരെയും സൃഷ്ടിച്ചതും ഈ നാരായണൻ. ഈ നാരായണൻ എന്ന് പറയുന്നത് ഭഗവാൻ കൃഷ്ണന്റെ രൂപവിസ്തരണമാണ്. ദേവകി പുത്രനായ ശ്രീകൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നും ഇതേ ഉപനിഷത്ത് പ്രസ്താവിക്കുന്നു. അപ്പൊ ആരാണ് ഈ പരമദിവ്യോത്തമ പുരുഷൻ? ദേവകി പുത്രനായ ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്നും ഈ ഉപനിഷത്തില് പറയുന്നുണ്ട്. എല്ലാ വൈദിക സാഹിത്യവും നാരായണൻ അഥവാ കൃഷ്ണൻ തന്നെയാണെന്ന് സർവ്വകാരണങ്ങൾക്കും കാരണഭൂതനെന്നും ഉറപ്പിച്ചു പറയുന്നു. അപ്പൊ എല്ലാ ശാസ്ത്രങ്ങളിലും എന്ത് പറയുന്നുണ്ട്? ഈ നാരായണൻ എന്ന് പറയുന്നത് അത് കൃഷ്ണൻ തന്നെയാണെന്നുള്ളത്, എല്ലാ സർവ്വ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ളതും അദ്ദേഹമാണെന്ന് ഉറപ്പിച്ചു പറയുന്നുണ്ട്. ബ്രഹ്മസംഹിതയിലും പറയുന്നു, എന്താണ് പറഞ്ഞ, എല്ലാ കാരണങ്ങൾക്കും ആദികാരണനും ആനന്ദദായകനുമായ ഗോവിന്ദൻ അഥവാ കൃഷ്ണനാണെന്ന് ബ്രഹ്മസംഹിതയിലും പറയുന്നുണ്ട്. പിന്നെ ഈ മഹാജ്ഞാനികളും വേദങ്ങളും നൽകുന്ന തെളിവുകളിൽ നിന്ന് ഗ്രഹിച്ച് ശ്രീകൃഷ്ണനെ സർവസ്വമായി ആരാധിക്കുന്നതിൽ മാത്രം ഉറച്ചു നിൽക്കുന്നവരെ ബുധ എന്ന് വിളിക്കുന്നു. അപ്പൊ ഭഗവാനെ മാത്രം ആരാധിക്കുന്നവരാണെന്ന് പറയുന്നത് ബുധ എന്ന് പറയുന്നത്. വിശ്വാസികളല്ലാത്തവരെ മൂഢന്മാർ എന്ന് ഭഗവത്ഗീത പറയുന്നു. മൂഢന്മാർ പരമപുരുഷനെ നിന്ദിക്കുന്നു. കാരണം അവർക്ക് ആചാര്യന്മാരിൽ നിന്നുള്ള പൂർണ്ണമായ ജ്ഞാനം ലഭിക്കാത്തത് കൊണ്ട് അവരെന്ത് ചെയ്യും? ഭഗവാനെ നിന്ദിക്കും. ഭഗവത്ഗീത ശ്രവിക്കുന്നതിന് മുമ്പ് അർജുനൻ ഭൗതിക നിർച്ചുഴിൽപ്പെട്ട് കുടുംബം, സമൂഹം, വർഗം എന്നിവയുടെ അടുപ്പത്തിൽ അസ്വസ്ഥനായിരുന്നു. ഭൗതിക ബോധത്തിലായിരുന്നു അർജുനൻ ഉണ്ടായിരുന്നത്. ഭഗവത്ഗീത ശ്രവിച്ചു കഴിഞ്ഞപ്പോ അർജുനൻ ആരായിട്ട് മാറി? ബുധനായി തീർന്നു. ഭഗവാനിൽ വിശ്വാസം വന്നപ്പോ സ്വന്തം തീരുമാനം മാറ്റുകയും കുരുക്ഷേത്ര യുദ്ധം സജ്ജീകരിച്ച കൃഷ്ണന്റെ ആരാധകനായി തീരുകയും ചെയ്തു. ഇവിടെ ബന്ധുക്കൾ എന്ന് വിളിക്കപ്പെടുന്നവരുമായി യുദ്ധം ചെയ്താണ് അർജുനൻ ഭഗവാനെ ആരാധിക്കുന്നത്. അപ്പൊ അർജുനൻ എങ്ങനെയാണ് ഭഗവാനെ ആരാധിച്ചത്? ബന്ധുക്കളോട് യുദ്ധം ചെയ്തുകൊണ്ടാണ് ഭഗവാനെ ആരാധിക്കുന്നത് അർജുനൻ. ഭഗവാൻ സംഭൂത അഥവാ ജനനത്തിന്റെയും നിലനിൽപ്പിന്റെയും പ്രഭവസ്ഥാനവും ജന്മാദിയസ്യഹത അഥവാ നാശത്തിനു ശേഷം അവശേഷിക്കുന്ന സംഭരണിയായിട്ടും ഭാഗവതത്തിൽ അഭിജ്ഞൻ അഥവാ പൂർണ്ണ ബോധവാനാണെന്നും പറയുന്നു. ഇവിടെ ഭഗവാൻ സംഭൂത അല്ലെങ്കിൽ ജനനത്തിന്റെയും നിലനിൽപ്പിന്റെയും പ്രഭവസ്ഥാനം എന്നാണ് അർത്ഥാക്കുന്നത്. പിന്നെ ജന്മാദ്യാസ്യത എന്ന് പറഞ്ഞാല് നാശത്തിന് ശേഷവും അവശേഷിക്കുന്ന സംഭരണിയാണ് ആര്? ഭഗവാൻ. പിന്നെ ഭാഗവതത്തിലെ അഭിജ്ഞൻ എന്ന് പറയുന്നുണ്ട്. അതായത് പൂർണ്ണ ബോധവാനാണ് ഭഗവാൻ എന്നാണ് ഇവിടെ അഭിജ്ഞൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഭഗവാൻ അഭിജ്ഞൻ അഥവാ പൂർണ്ണ ബോധവാനാണെന്ന് പറയുന്നു. ഭൂതം, ഭാവി, വർത്തമാനം എന്നിവയെ പറ്റി പൂർണ്ണ ബോധവാനാണ് ഭഗവാൻ. ബ്രഹ്മാവും ശിവനും ദേവന്മാരും ഉൾപ്പെടെ ആരും എന്നെ പൂർണ്ണമായി അറിയുന്നില്ലെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. ഈ പറയുന്നത് മനസ്സിലാക്കുന്നുണ്ടല്ലോ അല്ലെ? നമ്മൾ അറിയുന്നത് കൊണ്ട് ഞാൻ ഇങ്ങനെ വായിച്ചു പോകേണ്ടതാണ്. കുഴപ്പമില്ലല്ലോ, അറിയണ്ടല്ലോ. ഹരേ കൃഷ്ണ. കുഴപ്പമില്ലല്ലോ. ഓക്കെ. വൈദിക സഹായം, വൈദ്യസഹായം, സാമൂഹ്യ സഹായം, വിദ്യാഭ്യാസ സൗകര്യം എന്നീ രീതികളിൽ മനുഷ്യ സേവനം നടത്തുന്ന അതേ അവസരത്തിൽ തന്നെ കശാപ്പുശാലകളിൽ പാവപ്പെട്ട മൃഗങ്ങളുടെ തൊണ്ടയറുക്കുന്നത് ജീവജാലങ്ങൾക്ക് ചെയ്യുന്ന യഥാർത്ഥ സേവനമല്ല. അപ്പൊ നമ്മള് പറയില്ലേ, എന്താ പറയാ, മാധവ സേവ, മാനവ സേവ എന്നൊക്കെ പറയട്ടില്ലേ? അപ്പൊ അതേപോലെ തന്നെ നമ്മള് ഒരു സൈഡിൽ കൂടെ നമ്മൾ എന്ത് ചെയ്യും? മനുഷ്യർക്ക് സേവനം ചെയ്യും, ജീവജാലങ്ങൾക്ക് സേവനം ചെയ്യും. അതേ അവസരത്തിൽ തന്നെ നമ്മൾ വേറെ എന്ത് കൂടി ചെയ്യും? കശാപ്പ് ശാലകളില് മൃഗങ്ങളെ തൊണ്ടയിറക്കുക, മൃഗങ്ങളെ കൊല്ലും. ഇത് എന്തല്ല അപ്പൊ ശരിക്കും യഥാർത്ഥത്തിൽ ചെയ്യുന്ന ജീവാത്മാക്കളോട് ചെയ്യുന്ന യഥാർത്ഥ സേവനമല്ല എന്നാണ് ഇവിടെ പറയുന്നത്. യഥാർത്ഥ സേവനം. ജീവജാലങ്ങൾ ജനനം, രോഗം, വാർദ്ധക്യം, മരണം എന്നീ ഭൗതിക ക്ലേശങ്ങളിൽ പലതരം ശരീരങ്ങളിൽ നിരന്തരം യാതന അനുഭവിച്ചു കൊണ്ടിരിക്കും. നമുക്കറിയാവുന്ന നല്ല ജന്മ, മൃത്യു, ജരാവ്യാധികൾ നമ്മുടെ ഭൗതിക ശരീരത്തില് നമ്മൾ ഇത്തരത്തിലുള്ള ക്ലേശങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടതാണ്. അവിടുത്തെ മഹനീയമായ കൃത്യങ്ങളെ പറ്റി ശ്രവണവും ജപമാണ് അസ്വസ്ഥത നിറഞ്ഞ യുഗത്തിൽ അദ്ദേഹത്തെ ആരാധിക്കുന്നതിനുള്ള ഏറ്റവും ലളിതമായ മാർഗം ഏതാണ്? ശ്രവണം, ജപം. ജപിക്കുക, ശ്രവിക്കുക, ശ്രവണ, കീർത്തന, സ്മരണം. ഈ 3 കാര്യങ്ങളാണ് എന്ത് വേണ്ടത്? ഈ യുഗത്തില് ഭഗവാനെ ആരാധിക്കാനായിട്ടുള്ള ഏറ്റവും ലളിതമായ മാർഗം. മാനസിക ഊഹാപോഹങ്ങൾ നടത്തുന്നവർ ഭഗവാന്റെ ലീലകൾ ഊഹാപോഹമാണെന്ന് കരുതും. അപ്പൊ ഈ ചിലവരെന്താ ചിന്തിക്കുന്നത്? ഈ പറഞ്ഞതൊക്കെ ഊഹാപോഹാണ്, വെറുതെ പറയുന്നതാണെന്ന് കരുതും. അതിനാൽ അവർ അവയുടെ ശ്രവണത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും നിഷ്കളങ്കരായ ജനതയുടെ ശ്രദ്ധ വ്യതിചലിപ്പിക്കാൻ അർത്ഥമില്ലാത്ത വാഗ്ജാലങ്ങൾ കണ്ടുപിടിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അവർ അത്തരത്തിലുള്ള ശ്രവണത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നു.
നിഷ്കളങ്കരായിട്ടുള്ള ജനങ്ങളെ വഴിതെറ്റിക്കാനായിട്ട് പലതരത്തിലുള്ള വാഗ്ദാനങ്ങളൊക്കെ കണ്ടുപിടിച്ച് അത്തരത്തിലുള്ള പ്രവർത്തിക്കുകയും ചെയ്യും. ഉപനിഷത്തുകൾ പരോക്ഷമായി ആദിപുരുഷനായ ഈ ശ്രീകൃഷ്ണനിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കുന്നു. അതിനാൽ ഉപനിഷത്തുകളുടെ സാരസംഗ്രഹമായ ഭഗവത്ഗീതയും ശ്രീമദ് ഭാഗവതവും ശ്രവിക്കേണ്ടതാണ്. ഇവിടെ ഇതിലെ ഉപനിഷത്തിൽ ഇത് പറഞ്ഞത് എന്താണ്? ഉപനിഷത്തുകള് നമ്മൾ എവിടേക്കാണ് ശ്രദ്ധ കൊണ്ടുപോകുന്നത്? ഭഗവാൻ കൃഷ്ണനിലേക്കാണ് നമ്മുടെ ശ്രദ്ധ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ഉപനിഷത്തുകളുടെയും സാരസംഗ്രഹമാണ് എന്ത്? ഭഗവത്ഗീതയും ഭാഗവതവും നമ്മൾ ശ്രവിക്കേണ്ടത്. അപ്പൊ നമ്മൾ ശ്രവിക്കേണ്ട പുസ്തകം എന്ന് പറയുന്നത് ഭഗവത്ഗീതയും ഭാഗവതവും മാത്രമാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഭഗവാന്റെ ലീലകൾ ശ്രവണം ചെയ്യുമ്പോൾ ഭക്തൻ ഭഗവാന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നു. അപ്പോ ഭഗവാന്റെ ലീലകൾ ശ്രവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഭക്തന് എന്ത് സാധിക്കും? ഭഗവാന്റെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ സാധിക്കും. ഇപ്രകാരം സ്വഹൃദയസ്ഥനായ ഭഗവാൻ ഭക്തന് വേണ്ട മാർഗങ്ങൾ നിർദ്ദേശിക്കുന്നു. അപ്പൊ അങ്ങനെ വരുമ്പോ നമുക്ക് ഓരോ സമയത്തും വേണ്ട നിർദ്ദേശങ്ങൾ ആര് തരും? നമ്മുടെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാൻ തരും. രാജസികവും താമസികവുമായ പ്രകൃതി ഗുണങ്ങളാൽ മലീമസമാക്കപ്പെട്ട ഭക്തഹൃദയങ്ങളെ ഭഗവാന്റെ ആന്തരിക പ്രചോദനങ്ങൾ പ്രവർത്തീകരിക്കുന്നു. അപ്പോ ഈ രാജസികമായിട്ടുള്ള താമസികമായിട്ടുള്ള ആ ഗുണങ്ങളിൽ നിന്ന് നമുക്ക് കരകയറാനായിട്ടും എന്ത് സാധിക്കും? ഈ ഭഗവത്ഗീത ഭാഗവത ശ്രവണത്തിലൂടെ നമുക്ക് സാധിക്കും. കാരണം അപ്പൊ നമ്മുടെ ഭഗവാന്റെ ശ്രദ്ധ പിടിച്ചു പറ്റാനും നമുക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളെല്ലാം ആര് തന്നുകൊണ്ടേയിരിക്കും? ഭഗവാൻ തന്നുകൊണ്ടേയിരിക്കും. ഒരു ഭക്തന് ഭഗവത് കരുണയാൽ രജോ ഗുണങ്ങൾ നീക്കി കിട്ടും. ഇത്തരത്തിൽ ഭക്തൻ ബ്രാഹ്മണ ലക്ഷണ സത്യഗുണത്തിൽ അധിഷ്ഠിതനായി തീരും. ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മാർഗനിർദ്ദേശത്തിന്റെ പാത പിന്തുടർന്നാൽ ഏവർക്കും ബ്രാഹ്മണന്റെ യോഗ്യത നേടാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് ഒരു ആധ്യാത്മിക ഗുരുവിനെ മാർഗനിർദ്ദേശം അനുസരിച്ച് പോകുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും എന്ത് സാധിക്കും? ആ ബ്രാഹ്മണന്റെ യോഗ്യത നേടാനായിട്ട് എല്ലാവർക്കും സാധിക്കും. ഭഗവാന്റെ കാരുണ്യത്താൽ കലുഷിതമായ മനസ്സ് സ്ഫടിക തുല്യം ശുദ്ധമാവുകയും ചെയ്യും. ഈ തലത്തിൽ എത്തിക്കഴിഞ്ഞാൽ അയാൾക്ക് മുക്തനാവാനും ജീവിതത്തിന്റെ ഓരോ ചുവടുവെപ്പിലും ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ മാലിന്യം നിറഞ്ഞ മനസ്സുണ്ടാവും, സ്ഫടിക തുല്യമാവുന്നു മാത്രമല്ല ആ തലത്തിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാല് സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് സാധിക്കും? ജീവിതത്തിന്റെ ഓരോ ചുവടുവെപ്പിലും ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി की जय, श्रीला प्रभुपाद की जय, गुरुदेव की जय, निताई गौर परमानंदे, हरि हरि बोल, हरे कृष्णा. ക്വസ്റ്റ്യൻസ് ഇല്ല, മറക്കി ഉണ്ടല്ലേ? ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ. 13ാമത്തെ മന്ത്രത്തിൽ എന്താ പറയുന്നത്? ആരാധിക്കുന്നവർക്ക് മറ്റൊരു ഫലവും കിട്ടുന്നു. അതിന് 2 ഫലം ലഭിക്കും. അത് ധീരന്മാരിൽ നിന്ന് നമ്മൾ കേൾക്കണം. ധീരന്മാരിൽ നിന്ന് മനസ്സിലാക്കേണ്ടതാണ്. ആത്മീയ ജ്ഞാനത്തിന്റെ ശരിയായ സൂത്രവിദ്യ അറിയാൻ ആർക്കാണ് കഴിയാത്തത്? ആർക്കാണ്? വിശ്വാസരായ ആചാര്യന്മാരുടെ വചനങ്ങൾ ശ്രവിക്കാത്തവർക്ക് അല്ലെ? ഭഗവത്ഗീത 9:25 എന്തിനെ കുറിച്ചാ പറയുന്നത്? പിതൃക്കളെ ആരാധിക്കുന്നവര് പിതൃക്കളുടെ ലോകത്തിലെത്തും. എങ്ങനെയുള്ളവർക്കാണ് ആധ്യാത്മിക നഭോമണ്ഡലത്തിൽ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നത്? ഭഗവാനെ ആരാധിക്കുന്നവർക്ക്, ഭഗവാന്റെ വിശ്വാസമുള്ളവർക്ക് അല്ലെ? എവിടെയാണ് എന്റെ ആൻസർ? കണ്ടോ? കറക്റ്റ് ഉള്ളത് ആണോ ആൻസർ? അങ്ങനെയാണോ? ഭഗവാനെ മാത്രം ആരാധിക്കുന്നവർക്ക് ആധ്യാത്മിക. ഓക്കെ, അടുത്തത് ലൈനായിരുന്നു അല്ലത്. അടുത്തത് ഭഗവത്ഗീത 18:66 ഭഗവാൻ എന്താ ഉപദേശിക്കുന്നത്? സർവധർമാൻ പരിത്യജ്യ ശരണം അല്ലെ? ഭഗവാനെ മാത്രം ശരണം പ്രാപിക്കുക, എല്ലാ തരത്തിലുള്ള കർമ്മങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നു. എന്തുകൊണ്ടാണ് ഭഗവാൻ ആരാധിക്കുന്നവർ യഥാർത്ഥ പാതയിൽ നിന്നും എന്തുകൊണ്ടാണ് ഭഗവാനെ ക്വസ്റ്റ്യൻ തെറ്റുണ്ടോ? യഥാർത്ഥ പാതയിൽ നിന്ന് വഴിതെറ്റിക്കപ്പെടുന്നത്?
എല്ലാ പാതകളും ഒരേ ലക്ഷ്യത്തിലായിരിക്കണമെന്ന തെറ്റായ ധാരണ. ഭഗവാൻ ആരാധിക്കുന്നവർക്ക് അങ്ങനെ വരില്ലല്ലോ. ക്വസ്റ്റ്യൻ തെറ്റുണ്ടോ അതില്? അവിടെ എങ്ങനെ വന്നിരിക്കുന്നു മാതാജി? ഒന്ന് പറഞ്ഞു, എവിടെയാണത്? ആരാധിക്കുന്ന പാതയിൽ നിന്നും വഴി തെറ്റുന്നത് എങ്ങനെ? അത് 88ാമത്തെ പേജില്. ആരാധിക്കാത്തവർ എന്നായിരിക്കും. ആരാധിക്കാത്തവർ സ്ഥിതികൾ ഉപേക്ഷിച്ച് അദ്ദേഹത്തെ മാത്രം ശരണം പ്രാപിക്കാൻ കൃഷ്ണൻ ഉപദേശിക്കുന്നു. പ്രായോഗികമായ ആരാധനയുടെ ഭൗതിക ജ്ഞാനത്തിനെ പറ്റി ചുറ്റി നിൽക്കുന്ന എല്ലാ പാതകളും ഒരേ ലക്ഷ്യത്തിലെത്തുന്ന തെറ്റായ ധാരണയിൽ ഇവർ യഥാർത്ഥ പാതയിൽ നിന്ന് വഴിതെറ്റിക്കുന്നു. ഭഗവാൻ ആരാധിക്കാത്തവരല്ലേ? ആരാധിക്കാത്തവർ അവിടെ ഭഗവാൻ ആരാധിക്കപ്പെടാത്ത ക്വസ്റ്റ്യൻ തെറ്റാട്ടോ. തെറ്റായ ധാരണ അല്ലേ? മനസ്സിലായില്ല? ക്വസ്റ്റ്യനിൽ മിസ്റ്റേക്ക് ഉണ്ടല്ലോ അല്ലേ? അതെ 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 അതെ, മിസ്റ്റേക്ക് ഉണ്ട്. അഹം സർവസ്യ പ്രഭവ എന്ന പദം സൂചിപ്പിക്കുന്നത് എന്താണ്? ലോകങ്ങളുടെ ഉറവിടം ഭഗവാനാണ്. ലോകങ്ങളുടെ ഉറവിടം ഭഗവാനാണ്. എല്ലാ ലോകങ്ങളുടെയും ഉറവിടം. ഉറവിടം ഭഗവാനാണ്. അഥർവ വേദത്തിലെ ഗോപാലകോപനിഷത്തിൽ എന്താ പറയുന്നത്? ബ്രഹ്മാവിന്റെ സൃഷ്ടിക്ക് മുന്നേ ഉണ്ടായിരുന്നതും ബ്രഹ്മാവിൽ വൈദിക ജ്ഞാനം ഉപദേശിച്ചതും ഭഗവാനാണ്. ഗോപാലകോപനിഷത്തിൽ പറയുന്നത് നാരായണനാണ് ഇതല്ലേ പറഞ്ഞത്, പിന്നെ ഉപദേശിച്ച കൃഷ്ണനാണ്. അഥർവ ഗോപാലകൃഷ്ണൻ വൈദിക ജ്ഞാനം ഉപദേശിച്ചത്, ബ്രഹ്മാവിനെ ജ്ഞാനം ഉപദേശിച്ചത് ഭഗവാനാണെന്ന് ഗോപാലകോപനിഷത്തിൽ പറയുന്നുണ്ട് അല്ലെ. പിന്നെ വന്നിട്ട് നാരായണോപനിഷത്തിൽ എന്താ പറയുന്നത്? പരമപുരുഷനാണ് എല്ലാ ജീവജാലങ്ങളെയും സൃഷ്ടിച്ചത്. നാരായണൻ നിന്ന് ബ്രഹ്മാവ് വന്നു. ബ്രഹ്മാവ് പ്രജാപതികൾ, ഇന്ദ്രനും അഷ്ടവസ്തുക്കളും 11 രുദ്രന്മാരും 12 ആദിത്യന്മാരും സൃഷ്ടിച്ചതും. ഈ നാരായണൻ എന്ന് പറയുന്നത് ഭഗവാൻ കൃഷ്ണന്റെ രൂപവിസ്തരനാണ്. പിന്നെ ദേവകി പുത്രനായ കൃഷ്ണനാണ് ആര്? പരമദിവ്യാത്മ കൃഷ്ണൻ എന്നും ഇതിൽ പറയുന്നുണ്ട്, ഈ നാരായണോപനിഷത്തില് പറയുന്നുണ്ട്. ബ്രഹ്മസംഹിത 5:1 പറയുന്നത് എന്താണ്? ഈശ്വര കാരണം, സർവകാരണം, എല്ലാത്തിനും കാരണം ആരാണ്? ഭഗവാനാണ്. ബുധ എന്നറിയപ്പെടുന്നവരാരാണ്? ഭഗവാനെ മാത്രം ആരാധിക്കുന്നവര്. ബുധ, കൃഷ്ണനെ മാത്രം ആരാധിക്കുന്നവർ ബുധ എന്നറിയപ്പെടുന്നു. ഭഗവാനിൽ വിശ്വാസമില്ലാത്തവരെ മൂഢന്മാരെന്ന് വിളിക്കാൻ കാരണം അവരാണ് ആചാര്യന്മാരുടെ പൂർണ്ണജ്ഞാനം അവർക്ക് ലഭിച്ചിട്ടില്ലാത്തത് കൊണ്ട് ഇവരാരാണ്? മൂഢന്മാരാണ് അല്ലെ. കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനൻ ഭഗവാനെ എങ്ങനെയാണ് ആരാധിച്ചത്? യഥാർത്ഥ കൃഷ്ണനായി യുദ്ധം ചെയ്തുകൊണ്ട്, അനുസരിച്ച് യുദ്ധം ചെയ്തുകൊണ്ടാണ്. ബന്ധുക്കളോട് യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്തുകൊണ്ടാണ് ആരാധിച്ചത് അർജുനൻ. അതെവിടെയെന്ന് കണ്ടോ? യുദ്ധം ചെയ്തുകൊണ്ട് 90ാമത്തെ പേജില് 2nd പാരഗ്രാഫിൽ പറയുന്നത്, ബുധനായി തീരുമാനം മാറ്റുകയും കുരുക്ഷേത്ര യുദ്ധം സജ്ജീകരിച്ച കൃഷ്ണന്റെ ആരാധകനായി തീരുകയും ബന്ധുക്കൾ എന്ന് വിളിക്കപ്പെടുന്നവരായി യുദ്ധം ചെയ്തുകൊണ്ടാണ് അർജുനൻ ഭഗവാനെ ആരാധിക്കുന്നത്. യുദ്ധം ചെയ്തുകൊണ്ടാണ് അപ്പൊ അർജുനൻ ആരാധിക്കുന്നത്. ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാനെ അഭിജ്ഞൻ എന്ന് പറയാൻ കാരണം എന്താണ്? ഭൂതം, ഭാവി, വർത്തമാനം എന്നിവയെ കുറിച്ച് പൂർണ്ണ ബോധവാനായതുകൊണ്ട് പൂർണ്ണാഭിജ്ഞൻ എന്ന് പറയുന്നത്. ഭഗവത്ഗീത 7:26 എന്താണ് പറഞ്ഞത്? ഭൂതം, ഭാവി, വർത്തമാനം എന്നിവയെ പറ്റി പൂർണ്ണ ബോധവാനായ ബ്രഹ്മാവ്, ശിവനും ദേവന്മാരും ഉൾപ്പെടെ ആർക്കും ഭഗവാനെ കുറിച്ചിട്ടുള്ള പൂർണ്ണമായ അല്ലെ, ആർക്കും ഭഗവാനെ കുറിച്ചിട്ടുള്ള ദേവന്മാർക്ക് ആർക്കും ഭഗവാനെ കുറിച്ച് അറിയില്ല എന്ന്. ജീവജാലങ്ങൾ പലതരം ശരീരങ്ങളിൽ നിന്ന് അനുഭവിക്കുന്ന യാതനകൾ ഏതൊക്കെയാണ്? ജരാവ്യാധി, മൃത്യു, ജരാവ്യാധി, ജനനം, മരണം. ഈ കലിയുഗത്തിൽ ഭഗവാനെ ആരാധിക്കാനുള്ള ഏറ്റവും ലളിതമായ മാർഗം എന്താ പറഞ്ഞത്? ജപവും നാമജപാണ് അല്ലെ, ശ്രവണ, കീർത്തന, സ്മരണം. എന്തുകൊണ്ടാണ് ഭഗവത്ഗീതയും ഭാഗവതവും ശ്രവിക്കണം എന്ന് പറയുന്നത്? മനസ്സിലെ മാലിന്യം അകന്നു പോകുന്നു. അപ്പൊ ഭഗവാൻ തക്ഷണം ഭഗവാൻ അവിടെ ഇരിക്കുന്നതാണ്. ശുശ്രൂഷി തക്ഷണാത്ത് എന്ന് പറയാം. ഇവിടെ എവിടെ പറയുന്നത്? അത്
ഭഗവത് ലീലകൾ ശ്രവണം ചെയ്യുമ്പോൾ ശ്രീമദ് ഭാഗവതവും ശ്രവിക്കേണ്ടതാണ്. ഇപ്രകാരം ക്രമേണ മനസ്സിലെ മാലിന്യങ്ങൾ ശുദ്ധമാകുന്നു. ഭഗവത് ലീലകൾ ശ്രവണം ചെയ്യുമ്പോൾ ഭക്തൻ ഭഗവാന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുകയും ഭഗവാൻ ഭക്തന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നു. ദദാമി ബുദ്ധി യോഗം തം യേന മാഭൂപയാന്തിതേ എന്ന് ഭഗവാൻ പറയുന്നത്. അപ്പൊ വേണ്ട ബുദ്ധി ആര് തരും? ഭഗവാൻ തരും. നമ്മുടെ തക്ഷണം തന്നെ ഭഗവാൻ നമ്മളെ ഹൃദയത്തിൽ സ്ഥാനമർപ്പിക്കും. ഭഗവാന്റെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ സാധിക്കും. നമുക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ അപ്പൊ ആര് തന്നെ ചെയ്യും? ഭഗവാൻ തന്നെ ചെയ്യും. അപ്പൊ അതുകൊണ്ട് എന്ത് അത്യാവശ്യമാണ്? ഭാഗവതവും ഭഗവത്ഗീതയും ശ്രവിക്കേണ്ടതാണ്. ശ്രമിക്കണമെന്ന് അവിടെ എഴുതിയിരിക്കട്ടെ, ശ്രവിക്കേണ്ടതാണ്. ക്വസ്റ്റ്യൻ ഭഗവത് ശ്രവണം ചെയ്യുമ്പോൾ ഒരു ഭക്തൻ ഉണ്ടാകുന്ന ഗുണങ്ങൾ ഇതൊക്കെയാണ്. രജോ തമോ ഗുണങ്ങൾ രജോ തമോ ഗുണങ്ങള് മാറും. നമുക്ക് സാത്വിക ഗുണത്തിലേക്ക് വരാനായിട്ട് സാധിക്കും. പിന്നെ ബ്രാഹ്മണ ലക്ഷണങ്ങൾ സത്വഗുണത്തിൽ അധിഷ്ഠിതമായി തീരും. ബ്രാഹ്മണ ലക്ഷണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഭക്തിരസായനത്തിന്റെ പാത പിന്തുടർന്നാൽ ബ്രാഹ്മണങ്ങളെ യോഗ്യത നേടാൻ സാധിക്കും. അതുപോലെ ഭഗവതം ശ്രവണം ചെയ്യുമ്പോൾ ഒരു ഭക്തനോട് വേറെ എവിടെ പറഞ്ഞിരിക്കുന്നത്? ഇതില് 93-ാമത്തെ പേജിൽ ഇവിടെ പറയുന്നല്ലേ, മാനസിക അതിനാൽ ശ്രവണത്തിലൂടെ ഒഴിഞ്ഞ് നിഷ്കളങ്കമായ ജനയുടെ ശ്രദ്ധ വ്യതിചലിപ്പിക്കാൻ ഭഗവാന്റെ പ്രവർത്തികൾ ശ്രമിക്കുകയും അത് സ്വയം പരിചയപ്പെടുത്തിയ അനുയായികളെ 92 പേജിൽ ലാസ്റ്റിൽ പറയുന്നുണ്ട്. ഭക്തൻ ഭഗവത്ഗീത ശ്രവണം ചെയ്യും, ഭഗവത് ലീലകൾ ശ്രവണം ചെയ്യുമ്പോ ഒന്ന് പറയാൻ മനസ്സിലെ മാലിന്യങ്ങളൊക്കെ മാറുന്നു പറയുന്നു. പിന്നെ ശ്രവണം ചെയ്യുമ്പോൾ ഭക്തന് ഭഗവാന്റെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ സാധിക്കും. പിന്നെ വന്നിട്ട് നമുക്ക് വേണ്ട ബുദ്ധി ഭഗവാൻ തന്നെ തരുന്നു. അതും പറയുന്നുണ്ടല്ലോ. ദദാമി ബുദ്ധി യേനമാമുപയാന്തിതേ അത് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ആന്തരികമായിട്ടുള്ള പ്രചോദനങ്ങൾ പവിത്രീകരിക്കപ്പെടും. മലീനസമാക്കപ്പെട്ട ഭക്തഹൃദയങ്ങളെ ഭഗവാന്റെ ആന്തരിക പ്രചോദനങ്ങൾ കൊണ്ട് പവിത്രീകരിക്കപ്പെടും. പിന്നെ നമ്മള് രജോ തമോ ഗുണത്തിൽ നിന്ന് നമുക്ക് മോചനം ഉണ്ടാകും. ഭൗതികാഭിലാഷങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാനായിട്ട്, അല്ലെങ്കിൽ രജോ ഗുണാണെങ്കിൽ നമുക്ക് സാധിക്കില്ല, അപ്പൊ അത് സാധിക്കും. തമോ ഗുണത്തിൽ പെട്ടുപോയവൻ ഈശ്വരനെ കുറിച്ച് അറിയാൻ കഴിയില്ല രജോ ഗുണത്തിൽപ്പെട്ട. അപ്പൊ അത്രയും കാര്യങ്ങൾ നമുക്ക് പറയാം. ഭഗവാന്റെ കാര്യങ്ങൾ കൊണ്ടപ്പോ രജോ ഗുണം തമോ ഗുണം നീങ്ങിക്കിട്ടും നമുക്ക്. സംഭവാദ് അസംഭവാദ് എന്ന പദത്തിന്റെ അർത്ഥം എന്താ ഇവിടെ പറഞ്ഞ? സംഭവാദ് എന്ന് വെച്ചാൽ ഇവിടെ ആരാണ് സൂചിപ്പിക്കുന്നത്? ഭഗവാൻ. അസംഭവാദ് എന്ന് പറഞ്ഞാല് ദേവന്മാരെയാണ്, ദേവി ദേവതകളെയാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് പറഞ്ഞത്